ಕೇಂದ್ರ ಸರ್ಕಾರವು ರೈಲ್ವೆ ಇಲಾಖೆಯನ್ನು ಖಾಸಗೀಕರಣಗೊಳಿಸುವುದನ್ನು ನಿಲ್ಲಿಸಿ ಪ್ಯಾಸೆಂಜರ್ ರೈಲುಗಳನ್ನು ಪುನರಾರಂಭಿಸಬೇಕು. ಹೆಚ್ಚಿಸಿದ ರೈಲ್ವೆ ಪ್ಲಾಟ್ಫಾರ್ಮ್ ಶುಲ್ಕ ರದ್ದುಗೊಳಿಸಬೇಕು. ಸೀಸನ್ ಟಿಕೆಟ್ ಮತ್ತು ಯಾತ್ರಾ ಸೌಲಭ್ಯಗಳನ್ನು ಪುನಃಸ್ಥಾಪಿಸಬೇಕು ಮೊದಲಾದ ಬೇಡಿಕೆಗಳನ್ನು ಒತ್ತಾಯಿಸಿ ಎಐಟಿಯುಸಿ ಮಂಜೇಶ್ವರ ಮಂಡಲ ಸಮಿತಿ ವತಿಯಿಂದ ಮಂಜೇಶ್ವರ ರೈಲ್ವೆ ಸ್ಟೇಷನ್ಗೆ ಮಾರ್ಚ್ ಮತ್ತು ಧರಣಿ ನಡೆಯಿತು. ಎಐಟಿಯುಸಿ ಜಿಲ್ಲಾ ಕೋಶಾಧಿಕಾರಿ ಬಿವಿ ರಾಜನ್ ಅವರು ಉದ್ಘಾಟಿಸಿದರು. ಎಐಟಿಯುಸಿ ಮಂಡಲಾಧ್ಯಕ್ಷ ಗಂಗಾಧರ್ ಕೊಡ್ಡೆ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದ್ರು. ಎಐಟಿಯುಸಿ ಮಂಡಲ ಕಾರ್ಯದರ್ಶಿ ಎಸ್ ರಾಮಚಂದ್ರ ಬಡಾಚೆ, ಪುರುಷೋತ್ತಮ್ ಪದವು, ಶ್ರೀಧರ್ ಮಾಡ ಮೊದಲಾದವರು ಪ್ರತಿಭಟನೆಯನ್ನ ಉದ್ದೇಶಿಸಿ ಮಾತನಾಡಿದರು. നമ്മുടെ നിർമ്മല സീതാരാമൻ പറഞ്ഞു 6 ലക്ഷം കോടി രൂപയുടെ ഇന്ത്യയുടെ സ്വകാര്യ കമ്പനികൾ സ്വത്തുകൾ സ്വകാര്യ വ്യക്തികൾക്കും കോർപ്പറേറ്റുകൾ വിറ്റ് കഴിഞ്ഞു. വലിയ പൈസയാണ്. 6 ലക്ഷം കോടി രൂപയുടെ സ്വത്ത് ഉണ്ടാക്കാൻ വേണ്ടി നാട്ടുകാർ കൊടുത്ത നികുതി കൊണ്ട് മാത്രമാണ് ആ സ്വത്തുകളെല്ലാം നിർമ്മിക്കപ്പെട്ടത്. ആ നല്ല സ്വത്തുകളെല്ലാം നെഹ്റുവിൻ്റെ കാലത്ത് തുടങ്ങിയത്, സ്വാതന്ത്ര്യ ശേഷത്തിൽ കിട്ടിയത്. ആ സ്വത്തുകളെല്ലാം ഇപ്പോൾ സ്വകാര്യ വ്യക്തികൾക്ക് വിൽക്കാൻ തുടങ്ങി. അവർ പണം ഉണ്ടാക്കാൻ പോന്നു. ആ 6 ലക്ഷം കോടി രൂപയുടെ സ്വത്തുകൾ ഇന്ത്യ ഗവൺമെന്റ് സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കുമ്പോൾ റെയിൽവേന്റെ സ്വകാര്യവൽക്കരണം മാത്രമല്ല മറ്റ് മേഖലകൾക്കും സ്വകാര്യവൽക്കരണം വ്യാപിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കറിയാം, LIC പൂർണ്ണമായിട്ടും ഇനിയിപ്പോൾ സ്വകാര്യ വ്യക്തികളുടെ കൈകൾക്ക് പോകുന്നു. LIC തകരാൻ പോകുന്നു. ദേശസാൽകൃത ബാങ്കുകൾ ഇല്ലാതായി. നിങ്ങൾക്കറിയാം എത്ര കഷ്ടപ്പെട്ടിട്ടാണ് TFIയും മറ്റേ ഇവരെല്ലാം ചേർന്നുകൊണ്ട് സുന്ദരം ഷെട്ടിയും എല്ലാം കൂടിക്കൊണ്ട് വിജയ ബാങ്കും സിൻഡിക്കേറ്റ് ബാങ്കും കോർപ്പറേഷൻ ബാങ്കും മുതലായ ബാങ്കുകളെ പടുത്തുയർത്തിയത്. ഇന്നിപ്പോൾ ആ ബാങ്കുകളെല്ലാം പോയി മറ്റ് ബാങ്കുകളായി ലയനം ചെയ്ത് സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കും, കോർപ്പറേറ്റുകൾക്ക് കൈമാറി. ಇನ್ನು ಧರಣಿಯಲ್ಲಿ ಮುಸ್ತಫಾ ಕಡಂಬಾರ್, ಗಣೇಶ್ ಕುಂಜತ್ತೂರು, ಯತೀಶ್ ಬಿಎಂ, ಪ್ರದೀಶ್ ಬಡಾಚೆ, ಶನೀಶ್ ಮಂಜೇಶ್ವರ ಮೊದಲಾದವರು ನೇತೃತ್ವವನ್ನು ನೀಡಿದರು.